അങ്ങനെ നമ്മൾ ആഫ്രിക്കൻ വേൾഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് എൻ്റർ ആയിരിക്കുകയാണ്. ഇവിടെ ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ചില ഇനം പ്രത്യേകതരം മൃഗങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ ഏട്ടാ? Please don't talk about me when I'm gone, oh honey. വെറും മരുഭൂമിയായിട്ട് കിടന്ന ഒരു സ്ഥലം കംപ്ലീറ്റ് ചെടികളും മരങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ച് ഒരു ഫോറസ്റ്റ് പോലെ ഉണ്ടാക്കിയെടുത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സൂ ആണ് അലൈൻ സൂ. ആൻഡ് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ കാണാൻ പോകുന്നത് അതേ അലൈൻ സൂവിൻ്റെ കാഴ്ചകളാണ്. വാട്ട് ഈസ് ഹാപ്പനിങ് എവരിവൺ? ഐ എം കാർത്തിക് കൃഷ്ണൻ. വെൽക്കം ബാക്ക് ടു ദ ചാനൽ. അപ്പോൾ അതേ ചേട്ടൻ അവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ അതേ ആ ഭാഗത്തായിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ അടിപൊളി സ്ഥലം കണ്ടപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒരു ഇൻട്രോ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേഗം ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറാം. ലൈറ്റ് പോകുന്നതിന് മുമ്പ് മാക്സിമം ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം. അങ്ങനെ നമ്മളത് അലയൻസുവിൻ്റെ അകത്തേക്ക് കയറിയത്. ഇതാണ് ടിക്കറ്റ്. 31.5 ദിർഹം അല്ലേ ഏട്ടാ? 31.5 ദിർഹമാണ് എൻട്രി ഫീസ്. അത് കൂടാണ്ട് അവരൊരു മാപ്പും കൂടി തന്നിട്ടുണ്ട്. ചേട്ടാ ഒന്ന് നിർത്തി. അതെ, ഈ സാധനം ഇല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വഴിതെറ്റി പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനും വേണ്ടി വലുതാണല്ലേ. അങ്ങനെ നമ്മൾ ആഫ്രിക്കൻ വേൾഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് എൻ്റർ ആയിരിക്കുകയാണ്. ഇവിടെ ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ചില ഇനം പ്രത്യേകതരം മൃഗങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ ഏട്ടാ? മറ്റേ മുതലുണ്ടാവോ? ഇതിൻ്റെ അകത്തുണ്ടോ? ഇല്ല, ഇതിൻ്റെ അകത്ത് വെള്ളം മാത്രമേ ഉള്ളൂ. ഇവിടെ ഇവർ ചെയ്തു വെച്ചേക്കുന്ന ഒരു കിടില സംഭവം. ഇതിപ്പോൾ ഹിപ്പോപ്പൊട്ടാമസ് കിടക്കുന്ന കൂടാണ്. ഇവിടെ ഗ്ലാസ് ആണ്. അതായത് ഇവർ കരയെന്ന് വെള്ളത്തിലേക്ക് ചാടുമ്പോൾ നമുക്കിങ്ങനെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടി ഇവർ നീന്തി പോകുന്നത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. മറ്റേ ഇപ്പോൾ നമ്മൾ പൊതുവേ കണ്ടേക്കുന്ന ഇവരെ കൂട്ടിലിട്ട് കഴിഞ്ഞിട്ട് വെള്ളത്തിൻ്റെ ഒരു സ്ഥലമുണ്ടാകും. വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ ഇവർ അവിടെ നിന്ന് വന്നിട്ട് വെള്ളത്തിലേക്ക് ചാടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് കുനിഞ്ഞ് നോക്കിയാണ് ഇതിങ്ങനെ അടിയിൽ കൂടി നീന്തി പോകുന്ന നല്ല അടിപൊളിയായിട്ട് കാണാം. ഇതിവിടുത്തെ മുതലയുടെ കൂടാണ്. ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ വെള്ളത്തിന് എത്രത്തോളം ആഴം ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ മുതലിൻ്റെ അപ്പുറത്തെ സൈഡിൽ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ടൊന്ന് വന്നിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് കാണാറുണ്ട്. പക്ഷേ എന്താണെന്ന് അറിയില്ല, ഇങ്ങോട്ട് വരുന്നില്ല. അങ്ങനെ എന്തായാലും ആഗ്രഹിച്ച സംഭവം നടന്നു. ഹിപ്പോപ്പൊട്ടാമസ് വെള്ളത്തിൽ ഇറങ്ങിയത് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റി. അടിപൊളി സംഭവം കേട്ടോ. നമുക്ക് വേണം നാട്ടിൽ ഇങ്ങനത്തെയൊക്കെ ട്രൈ ചെയ്യാം. ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മൾ ഈ വെള്ളത്തിൽ കിടക്കുന്ന മൃഗങ്ങൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയാൽ നമ്മളെ നാട്ടിലെ പല സൂകളിലും കാണാൻ പറ്റാറില്ല. പക്ഷേ ഇങ്ങനെ ഈ ഗ്ലാസിൻ്റെ സെറ്റപ്പാണ് ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ അടിയിൽ കൂടി നീന്തി പോകുന്ന സീനൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇവിടെ മൃഗങ്ങളുടെ കൂടുകൾ സെറ്റ് ചെയ്തേക്കുന്നതിൻ്റെ ഒരു അടിപൊളി എക്സാമ്പിൾ ഞാൻ കാണിച്ചത്. ഇതുണ്ട്, ഈ ഹൈറ്റിലെ ഫെൻസ് വരുന്നുള്ളൂ. ഇതിൻ്റെ അപ്പുറത്ത് മൃഗങ്ങൾ ഫ്രീ ആയിട്ട് നടക്കും. ആൻഡ് ഇതിൻ്റെ ഇവിടെ കണ്ടോ ഒരു കുഴിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അവിടുന്ന് ഇങ്ങോട്ട് അവർക്ക് ചാടി വരാനും പറ്റില്ല. അതുപോലെ ഇവിടെ ഇലക്ട്രിക് കമ്പികൾ പോലെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി വരാൻ പറ്റില്ല. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ സൂയിൽ കാണുന്ന പോലെ മറ്റേ കേജ് ഇവിടെ ഇല്ല. മറ്റേന്ന് വെച്ചാൽ കേജിൻ്റെ കമ്പിയുടെ ഇടയിൽ കൂടി നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. ഇതിപ്പോൾ അത് ഇതുണ്ടാ, കമ്പിയില്ല, ഒന്നുമില്ല, ഓപ്പണായിട്ട് എടുക്കാം. നമുക്ക് ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്യാം, അവരവിടെ ഫ്രീ ആയിട്ട് നടക്കുകയും ചെയ്യും. വലിയൊരു ഏരിയയിലാണ് അത് കിടക്കുന്നത്. അത് സംഭവം അടിപൊളിയാണ്.
സത്യം പറഞ്ഞാൽ ഈ ഒരു സ്പോട്ടിൽ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ ഇതൊരു മരുഭൂമിയാണ്, മരുഭൂമി കൂടിയാണ് നമ്മൾ നടക്കുന്നതെന്നുള്ള സംഭവം നമ്മൾ ഓർക്കുക പോലും ഇല്ല. കാര്യം ആ രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഇതിപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊന്നും ഇവിടെ നാച്ചുറലായിട്ടുണ്ടായിരുന്ന സംഭവങ്ങളല്ല, ഇതെല്ലാം വെച്ച് പിടിപ്പിച്ച് ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതെ, ഈ അരുവി പോലെ വെള്ളം ഒഴുകുന്നതും ഒരു രക്ഷയില്ല സംഭവം. ആ സൈഡിലുണ്ട്, അതുപോലെ തന്നെ അതെ ഈ സൈഡിലും വെള്ളം ഒഴുകി എങ്ങോട്ടോ പോവുകയാണ്. ആ കൂട്ടിക്കിടക്കുന്ന ചീറ്റ് അടിപൊളി കേട്ടോ. എല്ലാവരുടെ അടുത്തും വന്ന് ഫോട്ടോ എടുത്ത് തരാൻ പോസ് ചെയ്യണൊക്കെ ഉണ്ട്. തമ്മയിലെടുക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അപ്രതീക്ഷിതമായിപ്പോൾ അത് കയറി വന്നു. എന്താട്ടാ ഇനി എന്താ? സിംഹത്തിനെ കണ്ട? സിംഹം ഇല്ല ഇവിടെ? യെസ്, കമോൺ, എനിക്ക് സിംഹത്തിനെ കാണണ്ട. കഴിഞ്ഞ പ്രാവശ്യം ട്രിവാൻഡ്രം സൂ പോയപ്പോൾ സിംഹത്തിനെ കാണാൻ പറ്റിയില്ല, ആ വിഷമമുണ്ട്. നമ്മളിത് നേരത്തെ കണ്ടത് ലയണിൻ്റെ കേജാണ്. ഇത് കണ്ട ഗ്രില്ലോ കമ്പികളോ ഒന്നുമില്ല, ചില്ല് മാത്രമേ ഉള്ളൂ. അതുമല്ല ഒരു വലിയ ഏരിയയിലാണ് അവർ ഇട്ടേക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കുഴിയുണ്ട്, അവർക്ക് ചാടി മുകളിൽ കൂടി വരാൻ പറ്റില്ല. നേരത്തെ അവിടെ ആൾക്കാർ ചില്ലിൻ്റെ അടുത്ത് നോക്കുന്ന അവിടെ നിന്നാണ് നമ്മൾ കണ്ടത്. അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് നടന്നു വന്നു. ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഫേസ് ക്ലിയർ ആയിട്ടാണ്, അവിടെ നിന്ന് ഫേസ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടായില്ല. എന്തായാലും നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തണുപ്പ് കൂടി വന്നിട്ട് വൈകുന്നേരം ആവും തോറും ഞാനാണ് തണുപ്പ് ആസ്വദിക്കാൻ ജാക്കറ്റൊന്നും എടുക്കാണ്ടാണ് വന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു വലിയ മെയ്സിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് വെറും വലിയ മെയ്സ് അല്ല, വേൾഡ്സ് ലാർജസ്റ്റ് മൊബൈൽ മെയ്സ് ആണ് ഇതെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇങ്ങനെ അകത്തൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ആകെ വഴി തെറ്റി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇതിൻ്റെ പുറത്തേക്കാണ്. ഹേ യു വാണ്ട് ടു സേ ഹായ്? Hi. Hey, people in India are going to watch this. You are from Dubai? Yeah. From Dubai? Yeah. എന്താ ഞാൻ പറഞ്ഞു തന്നെ? മെയ്സ് അടിപൊളിയാണ്. പിള്ളേരിങ്ങനെ ഓടിക്കളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ മെയിൻ പ്രശ്നം ഇതല്ല. ഇപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് നല്ല രീതിയിൽ വഴി തെറ്റിയിട്ടുണ്ട്. മാപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കറങ്ങി തിരിഞ്ഞാണ് ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെത്തിയത്. ചേച്ചിയും കൊച്ചിനെ ഒരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്യാൻ എത്തിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഇനി അവരെ ആ സ്ഥലം കണ്ടുപിടിക്കണം. മൊത്തത്തിൽ ഇരുട്ടായത് കാരണം വഴി മൊത്തം കൺഫ്യൂഷനാണ്. കുഴപ്പമില്ല, കണ്ടുപിടിക്കാം. കമോൺ. അങ്ങനെ നമ്മൾ ഏതാണ്ട് കിലോമീറ്ററുകളോളം നടന്ന് എത്തിയിരിക്കുന്ന ഒരു എക്സിബിഷൻ ഹൗസിൻ്റെ അകത്താണ്. ഇതിൻ്റെ അകത്ത് ഇതേപോലെ സ്ക്രീനുകളിൽ നമ്മളുടെ ദുബായിനെ പറ്റി, യു എനെ മൊത്തത്തിലെ പറ്റിയും ഓരോ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകം സംഭവം എന്തൊക്കെ പറഞ്ഞാലും മോസ്റ്റ് മോഡേൺ രീതിയിലുള്ള പണിയാണ് ഈ ബിൽഡിങ്ങിൻ്റെ. ഈ ബാക്കിലൊക്കെ കണ്ട ഏതോ ഒരു ഫ്യൂച്ചർ സ്ഥലത്തെത്തിയ പോലെ ഉണ്ട്. ശരിക്കും ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ആർക്കിടെക്ചർ ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോഴല്ലോ നമ്മളേതോ ഒരു ഹോളിവുഡ് സിനിമക്കകത്ത് കയറിയ പോലെ ഉണ്ട്. അതായത് ഒരു 50 കൊല്ലം ഫ്രണ്ടിലേക്ക് പോയ പോലെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനും അറേഞ്ച്മെൻറ്റ്സും ഒക്കെ അല്ലേ. ഇവിടെ എന്താ മെയിനായിട്ട് ഡെസേർട്ടിനെ പറ്റിയുള്ള പഠനമാണ്, അതിനെ പറ്റിയുള്ള മ്യൂസിയം. യെസ്, ഡെസേർട്ട് ലേണിംഗ് സെൻറ്റർ എന്നാണ് പേര്. ഡെസേർട്ടിലെ പോലത്തെ മൃഗങ്ങളും അവിടുത്തെ ചെടികൾ, സാധനങ്ങൾ, അതൊക്കെ എങ്ങനെ അതിൻ്റെ കൺസർവേഷൻ കാര്യങ്ങളൊക്കെ പറ്റിയുള്ള സംഭവങ്ങളാണ്. ഒരു രക്ഷയിൽ എനിക്കിവിടെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ആർക്കിടെക്ചറാണ്.
അങ്ങനത്തെ ഇപ്പോൾ നമ്മൾ ആ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തിറങ്ങി കയറിയില്ലെങ്കിൽ ശരിക്കും നഷ്ടമായിപ്പോയി. ഞങ്ങൾ ഇതിൻ്റെ മുമ്പിൽ കൂടി പോയപ്പോൾ ചേട്ടൻ പറഞ്ഞ വെറുതെ ഒന്ന് കയറി നോക്കുന്നത്. അപ്പോൾ നമ്മളിനി നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോകണം. കുറേ നടന്നിട്ട് ഇന്ന് ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഷെയ്ഖ് സായദ് ഡെസേർട്ട് ലേണിംഗ് സെൻറ്റർ, അതാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ അടുത്തേക്ക് പോകാം. യെസ്, അങ്ങനെ നമ്മൾ കറങ്ങി നടന്നതേ എവിടെയോ കാണാതെ പോയ ചേച്ചിനെ തിരിച്ചിട്ടുണ്ട്. ചേച്ചിയും കൊച്ചും കൂടി വണ്ടി ഒന്നിക്കൊണ്ട് എവിടെ വെള്ളത്തിൽ കളിക്കാൻ പോയാ? ആ യെസ്, അതായിരുന്നു. അപ്പോൾ നമ്മളിനി പുറത്തിറങ്ങാൻ പോവാണ്. വണ്ടി നിൽക്കുന്ന സ്ഥലത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഒരു ലോങ് ഡ്രൈവിന് ശേഷം ഇടയ്ക്ക് ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറിയായിരുന്നു. ഏതാണ് ചേട്ടാ? നെസ്റ്റോ അല്ലേ? നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചത് അവിടെ വണ്ടിക്കകത്തിരിക്കുകയാണ്. ഇനി അതൊക്കെ ആയിട്ട് നേരെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതൊന്നും ആയിട്ടില്ല, നമുക്കിനി വരാനിരിക്കുന്നുള്ളൂ. എന്തൊക്കെയാണ് ചേട്ടാ? ഗ്ലോബൽ വില്ലേജ്, ലാമേർ ബീച്ച്, അതല്ലേ കുറേ സംഭവങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സ്റ്റേ ട്യൂൺഡ്. കിട്ടുന്ന വീഡിയോസ് ഇനി വരുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഈ അതിമനോഹരമായ വീഡിയോയിൽ നിന്ന് ഞങ്ങൾ സൈൻ ഔട്ട് ചെയ്യാണ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദ ഹംബിൾ മ്യൂസിഷ്യൻ. ഐ എം കാർത്തിക് കൃഷ്ണൻ. ഐ വിൽ സീ ഇൻ മൈ നെക്സ്റ്റ് വീഡിയോ. until then, take care. Bye-bye. ഇതിൽ ഓരോ മൃഗങ്ങൾ എവിടെയാണെന്ന് കണ്ടിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരുടെ അടുത്തേക്ക് ഇത് നോക്കി പോകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൂടെ പോകണേട്ടോ. ഫസ്റ്റ് നമുക്ക് അങ്ങോട്ട് പോകാം. വഴി തെറ്റിയാ? ഇല്ല, വാ തിരിച്ചുവിടാം. മാപ്പ് ഉണ്ടായിട്ട് വഴി തെറ്റി വന്നു പിടിച്ചു. അല്ല, അത് വരത്തില്ലല്ലോ അല്ലേ? വരില്ല.